ഹലോ വെൽക്കം ടു എഡ്യൂ ടീച്ചർ കേരള. ഇന്ന് നമ്മൾ LSS ക്ലാസ് ആണ് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ അമർത്തുക കേട്ടോ. വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്നുള്ള ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ചൂസ് ദി കറക്റ്റ് വേർഡ് ഫ്രം ദി ബ്രാക്കറ്റ് ആൻഡ് ഫിൽ ഇൻ ദ ബ്ലാങ്ക്സ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ദ ക്രൂവൽ മെർച്ചന്റ് മെയ്ഡ് ഇവാൻ ഡാഷ് ഫ്രം ഡോൺ ടു ഡസ്ക്. എന്താണ് ആ ക്രൂവൽ മെർച്ചന്റ് ചെയ്തത്? ഹി മെയ്ഡ് ഇവാൻ ടോയിൽ, അല്ലെ? ടോയിൽ ഫ്രം ഡോൺ ടു ഡസ്ക്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവനെ കൊണ്ട് പണിയെടുപ്പിക്കുമായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, മേക്ക് മീനിങ് ഫുൾ വേർഡ് ഫ്രം ദ ഗിവൺ ലെറ്റേഴ്സ് ആൻഡ് കംപ്ലീറ്റ് ദ സെന്റൻസ്. എന്താ ചെയ്യേണ്ടത്? മീനിങ് ഫുൾ വേർഡ്, ഈ ലെറ്റേഴ്സിൽ നിന്നും മീനിങ് ഫുൾ വേർഡ് ഉണ്ടാക്കുക, എന്നിട്ട് ഈ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യുക. അപ്പൊ എന്താണ് ഈ ലെറ്റേഴ്സ് എന്തായിരിക്കും? ഇവാൻ കുഡ് പ്രെഡിക്റ്റ് ദ ഡിസാസ്റ്റർ ഹാസ് ഹി ന്യൂ ദ ബേർഡ്സ്. എന്താണിത്? ബേർഡിന്റെ ലാംഗ്വേജ്, അല്ലെ? ലാംഗ്വേജ് അറിയാം ഇവാന്. അതുകൊണ്ടാണ് അവൻക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവാൻ കാരണം, അല്ലെ? അപ്പൊ ഇതിന്റെ കറക്റ്റ് വേർഡ് എന്താണ്? ലാംഗ്വേജ്. ഓക്കെ, ലാംഗ്വേജ്. ബേർഡിന്റെ ലാംഗ്വേജ് അറിയായിരുന്നു. അടുത്തത്, റീഡ് ദ പോയം ഫോളോയിങ് ലൈൻസ് ആൻഡ് ആഡ് 4 ലൈൻസ് ടു ദ ഗിവൺ പോയം. One day the nightingale took Ivan to the forest. Beautiful birds were chirping and flying around. He felt very happy. He sang and danced with them. അപ്പോൾ ഒരു ദിവസം നൈറ്റിംഗേൽ ഇവാനെ ഫോറസ്റ്റിലോട്ട് കൊണ്ടുപോയി. ബ്യൂട്ടിഫുൾ ബേർഡ്സ്, നല്ല ഭംഗിയുള്ള ബേർഡ്സ് ഒക്കെ അവിടെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ പറക്കുന്നുണ്ടായിരുന്നു. He felt very happy. അവന് ഭയങ്കര സന്തോഷായി. He sang and danced with them. അവന് പാട്ട് പാടി, അതുപോലെ തന്നെ അവരോടൊപ്പം ഡാൻസും ചെയ്തു. Green parrot, naughty parrot, swinging on the branch, speaking with your red beak. I wish I could speak with you. എന്താ ചെയ്യേണ്ടത്? ഇതേപോലെ 4 ലൈൻസ് വേറെ ഏതെങ്കിലും ബേർഡിനായിട്ട്, പീക്കോക്ക് ആയിക്കോട്ടെ, വേറെ ഏത് ബേർഡ് ആണെങ്കിലും എന്ത് ചെയ്യാം? ഇതേപോലെ നിങ്ങൾ 4 ലൈൻസ് ഉണ്ടാക്കി എഴുതുക. ഓക്കെ. അടുത്തത്, ഫൈൻഡ് ഔട്ട് ദി ആൻസർ. I have a large round eyes. I can see only at night. My name is a 3-letter word. Who am I? ആരാണ്? ലാർജ് റൗണ്ട് ഐസ് ഉണ്ട്. രാത്രി നൈറ്റിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. 3 letter. Who am I? It's a owl, അല്ലേ? An owl. Owl ആണ് ആൻസർ. ഓക്കെ. അടുത്തത്, rearrange the given words and write a meaningful sentence. എന്തായിരിക്കും? Ivan asked the servants to open the windows. Ivan asked the servants to open the windows. Okay. അടുത്തത്, the king asked Ivan about his life. Write a conversation between king and Ivan. രാജാവ് ഇവാനോട് അവന്റെ ജീവിതത്തെ കുറിച്ച് ചോദിച്ചു. അത് കിങ്ങും ഇവാനും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ആക്കിയിട്ട് എഴുതണം. കിങ് ചോദിക്കാണ്, ഡു യു നോ ദ ബേർഡ്സ് ലാംഗ്വേജ്? ഇവാൻ, യെസ് മജസ്റ്റി. ദ കിങ്, ഫ്രം വേർ ഡിഡ് യു ലേൺ ഇറ്റ്? ഇവാൻ, the mother bird taught me the language. The king, why did she teach it to you? Ivan, I saved her little birdie. അപ്പോൾ ഇതാണ് കിങ്ങും ഇവാനും തമ്മിലുള്ള കോൺവെർസേഷൻ. ഇതേപോലെ നിങ്ങളും സ്വയം എഴുതി നോക്കുക കേട്ടോ. കോൺവെർസേഷൻ, കിങ്ങും ഇവാനും തമ്മിലുള്ള കോൺവെർസേഷൻ വേറെ രീതിയിൽ എഴുതി നോക്കുക. ഓക്കെ. അപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ബെൽ ഐക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ അമർത്തുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.